Hi friends, welcome to Historia. Historia de pudiera clase de que la audiogartica en Shinikino. En esta clase, la mala parica en Pogona, la vitamins en la cruzitana, ok? Valer important diagla, biology de bagatanala, valer important diagla de bagana, PSC exam, ok? Your question en Tayum Kana on the Dana, apo, el arus de chica, apo, la mala parica en Pogona, vitamins en la patitana. Vitamins en la pati parimbo, update a parican la point en Dana Shena. Vitamins en la padam, la madaranam shade, the arana, arana, casima, fang. കാസിമർ ഫംഗാണ് വൈറ്റമിൻസ് എന്ന പദം കാസിമർ ഫംഗാണ് വൈറ്റമിൻസ് എന്ന പദം നാമകരണം ചെയ്തത് ഓക്കെ അതാണ് ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് രണ്ടാമത്തെ പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഫാറ്റ് സോലുബിൾ ആയിട്ടുള്ള വൈറ്റമിൻസ് ഏതൊക്കെയാണ് വാട്ടർ സോലുബിൾ ആയിട്ടുള്ള വൈറ്റമിൻസ് ഏതൊക്കെയാണ് അങ്ങനെ പറഞ്ഞാൽ എന്താ കൊഴുപ്പിൽ ലയിക്കുന്നവ ജലത്തിൽ ലയിക്കുന്ന വൈറ്റമിൻസ് അങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട് ഓക്കെ ബേസ്ഡ് ഓൺ ദ സോലുബിലിറ്റി ഫാറ്റ് സോലുബിൾ ആയിട്ടുള്ള വൈറ്റമിൻസ് ഉണ്ട് വാട്ടർ സോലുബിൾ ആയിട്ടുള്ള വൈറ്റമിൻസ് ഉണ്ട് അപ്പോൾ നമുക്കത് നോക്കാം ഫാറ്റ് സോലുബിൾ ആയിട്ടുള്ള വൈറ്റമിൻസ് അതായത് നമ്മുടെ കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിൻസ് ആണ് ഏതൊക്കെ കെ ഇ ഡി എ എന്ന് പറയുന്നത് ഓക്കെ കെ ഇ ഡി എ എളുപ്പത്തിൽ നമുക്ക് കേടാന്ന് പഠിക്കാം ഫാറ്റ് സോലുബിൾ ആയിട്ടുള്ള വൈറ്റമിൻസ് കേടാന്ന് പഠിക്കാം കോഡ് ഓക്കെ അപ്പൊ ഏതൊക്കെയാണ് കെ ഇ ഡി എ ഓക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു വാട്ടർ സോലുബിൾ അതായത് ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതൊക്കെയാണ് ബാക്കിയുള്ള രണ്ടെണ്ണം ഏതൊക്കെയാണ് ബിയും സിയും ബാക്കിയുള്ള രണ്ടെണ്ണാണ് വാട്ടർ സോലുബിൾ ആയിട്ടുള്ള വൈറ്റമിൻസ് അല്ലെങ്കിൽ ജലത്തിൽ ലയിക്കുന്ന വൈറ്റമിൻസ് എന്ന് പറയുന്നത് ഓക്കെ ദെൻ കോ എൻസൈം എന്നറിയപ്പെടുന്നത് വിറ്റാമിനുകളാണ് ഓക്കെ കോ എൻസൈം എന്നറിയപ്പെടുന്നത് വൈറ്റമിൻസിനെയാണ് നമ്മൾ കോ എൻസൈം എന്നറിയപ്പെടുന്നത് മൊത്തം 13 എൻസൈമുകളാണ് മൊത്തം ഉള്ളത് ഓക്കെ മൊത്തം 13 എൻസൈം ഉണ്ട് അതിൽ 8 ബി കോംപ്ലക്സിൽ ഉൾപ്പെടുന്ന വൈറ്റമിൻസ് ആണ് ഓക്കെ 8 എന്താണ് ബി കോംപ്ലക്സിലെ ഉൾപ്പെടുന്ന വൈറ്റമിൻസ് ആണെന്ന് ഓർത്തുവയ്ക്കുക അപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞു വൈറ്റമിൻസ് എന്ന പദം നാമകരണം ചെയ്തത് ആരാണ് കാസിമർ ഫംഗ് ആണ് ഫാറ്റ് സോലുബിൾ ആയിട്ടുള്ള വൈറ്റമിൻസ് ആണ് കെ ഇ ഡി ആൻഡ് എ വാട്ടർ സോലുബിൾ ആയിട്ടുള്ള വൈറ്റമിൻസ് ആണ് ബിയും സിയും കോ എൻസൈം എന്നറിയപ്പെടുന്നത് എന്താണ് വൈറ്റമിൻസ് ആണ് ഓക്കെ ദെൻ 13 വൈറ്റമിൻസ് ആണുള്ളത് അതിൽ 8 ബി കോംപ്ലക്സിൽ ഉൾപ്പെടുന്ന വൈറ്റമിൻസുകളാണെന്ന് ഓർത്തുവയ്ക്കുക ദെൻ ആദ്യത്തെ വൈറ്റമിൻ ആണ് ഇത് വൈറ്റമിൻ എ എന്ന് പറയുന്നത് ഓക്കെ വൈറ്റമിൻ എ വൈറ്റമിൻ എനെ കുറിച്ച് നമുക്ക് എന്തൊക്കെ അറിയണം അല്ലെങ്കിൽ പഠിക്കണം ഒന്നാമത്തെ പോയിന്റ് ഇതിന്റെ കെമിക്കൽ നെയിം എന്താണ് അതെല്ലാത്തിന്റെയും അറിഞ്ഞിരിക്കണം കേട്ടോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് റെറ്റിനോൾ എന്നാണ് ഇതിന്റെ കെമിക്കൽ നെയിം എന്ന് പറയുന്നത് ഇതാണ് റെറ്റിനോൾ ആണ് വൈറ്റമിൻ എയുടെ കെമിക്കൽ നെയിം എന്ന് പറയുന്നത് ഇലക്കറികളിൽ ധാരാളമായി കാണപ്പെടുന്ന വൈറ്റമിൻ എ എന്ന് പറയുന്നത് ഓക്കെ ഇലക്കറികളിൽ നിന്ന് ലഭിക്കുന്നത് വൈറ്റമിൻ എ ആണ് കണ്ണിന് പ്രദാനം ചെയ്യുന്നത് കണ്ണിന്റെ ആരോഗ്യത്തിന് പ്രദാനം ചെയ്യുന്നതാണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത് അതുപോലെ തന്നെ പാലിൽ സുലഭമായിട്ടുള്ളതാണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത് വൈറ്റമിൻ എയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ് അതുമൊന്നും അറിഞ്ഞിരിക്കണം കേട്ടോ ഞാൻ പറഞ്ഞു കണ്ണിന്റെ ആരോഗ്യത്തിന് പ്രധാനം ചെയ്യുന്ന വൈറ്റമിൻ ആണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ കണ്ണിനെ ബന്ധിച്ചിട്ടുള്ള രോഗങ്ങളാണ് ഇതിന്റെ കുറവ് മൂലം കൂടുതലായും കാണപ്പെടുന്നത് ഏതൊക്കെ രോഗങ്ങളാണ് നിശാന്തത അതുപോലെ തന്നെ നിശാന്തതയും അതുപോലെ തന്നെ എന്താണ് സിറോഫ് താൽമിയും ഏതാണ് സിറോഫ് താൽമിയാണ് ഇതിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ് നിശാന്തതയും സിറോഫ് താൽമിയും എന്താ നിശാന്തത എന്ന് പറയുന്നത് നൈറ്റ് ബ്ലൈൻഡ്നെസ് അല്ലെ ഡിം ലൈറ്റിലെ കാഴ്ച സാധ്യമാകാത്ത അവസ്ഥയാണ് നമ്മുടെ നിശാന്തത അല്ലെങ്കിൽ നൈറ്റ് ബ്ലൈൻഡ്നെസ് എന്ന് പറയുന്നത് എന്താ സിറോഫ് താൽമിയ എന്ന് പറയുന്നത് നമ്മുടെ കൃഷ്ണമണി ഈർപ്പരഹിതവും അദാര്യവുമാകുന്ന അവസ്ഥയാണ് എന്ത് സിറോഫ് താൽമിയ എന്ന് പറയുന്നത് ഡ്രൈ ഐസ് എന്നൊക്കെ പറയും ഓക്കെ സിറോഫ് താൽമിയും നിശാന്തതയാണ് വൈറ്റമിൻ എയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രണ്ട് രോഗങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ അതൊന്ന് ഓർത്തിരിക്കണം ദെൻ പ്രോ വൈറ്റമിൻ എ എന്നറിയപ്പെടുന്നത് നമ്മുടെ വൈറ്റമിൻ എയുടെ ഒരു വകഭേദമായിട്ടുള്ള ബീറ്റ കരോട്ടിനാണ് പ്രോ വൈറ്റമിൻ എ എന്നറിയപ്പെടുന്നത് അത് എക്സാമിന് ചോദിക്കാറുണ്ട് കേട്ടോ പ്രോ വൈറ്റമിൻ എ എന്നറിയപ്പെടുന്നത് ഏതാണ് ബീറ്റ കരോട്ടിനാണ് അതും ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ അപ്പൊ എന്തൊക്കെ പോയിന്റ്സ് ആണ് നമുക്ക് വൈറ്റമിൻ എ പഠിക്കാനുള്ളത് കെമിക്കൽ നെയിം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അതിന്റെ കെമിക്കൽ നെയിം ആണ് റെറ്റിനോൾ എന്ന് പറയുന്നത് കണ്ണിന്റെ ആരോഗ്യത്തിന് പ്രധാനം ചെയ്യുന്നു അതുകൊണ്ട് തന്നെ കണ്ണിനെയാണ് അത് പ്രധാനമായിട്ടും എഫക്ട് ചെയ്യുക നിശാന്തത സിറോഫ് താൽമിയ എന്നീ രോഗങ്ങൾക്ക് കാരണമാകുന്നു നിശാന്തത എന്താണ് നമ്മുടെ ഡിം ലൈറ്റിൽ കാഴ്ച സാധ്യമാകാത്ത അവസ്ഥ സിറോഫ് താൽമിയ എന്താണ് നമ്മുടെ കൃഷ്ണമണി ഈർപ്പരഹിതവും അദാര്യവുമാകുന്ന അവസ്ഥ ഡ്രൈ ഐസ് എന്ന് പറയും അതുപോലെ ഇലക്കറികളിൽ ധാരാളമായി കാണപ്പെടുന്നു പാലിൽ സുലഭമായിട്ടുള്ളതും വൈറ്റമിൻ എ ആണ് പിന്നെ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് പ്രോ വൈറ്റമിൻ എ എന്നറിയപ്പെടുന്നത് ബീറ്റ കരോട്ടിനാണെന്നും ഓർത്തിരിക്കുക ദെൻ നെക്സ്റ്റ് ആണ് വൈറ്റമിൻ ബി ഓക്കെ വൈറ്റമിൻ ബി വൺ ഞാൻ പറഞ്ഞു വൈറ്റമിൻ എ ഉണ്ട് അതുപോലെ തന്നെ വൈറ്റമിൻ ബി തന്നെ 8 ഉണ്ട് ബി വൺ ബി ടു ബി ത്രീ ബി ഫൈവ് ബി സിക്സ് ബി സെവൻ ബി നയൻ ബി ട്വൽവ് ഇങ്ങനെ 8 ഉണ്ട് ദെൻ വിറ്റാമിൻ സി വിറ്റാമിൻ ഡി
and vitamin E and vitamin K. Ingane mottam 13 ennaanu ullathu. Okay, appo njan paranju idinte per endana retinol ennaanu. B1 inde per endana thiamine. Okay, B2 inde per endana B2 inde pere riboflavin endana riboflavin ennaanu. Then B3 inde per endana niacin. അതുപോലെ B5 ന്റെ പേരാണ് പാന്റോതിനിക് ആസിഡ്. എന്താണ് പാന്റോതിനിക് ആസിഡ് എന്നാണ്. B6 ന്റെ പേരെന്താണ് പിരിഡോസിൻ. എന്താണ് പിരിഡോസിൻ. ദെൻ B7 എന്താണ് ബയോട്ടിൻ. ബയോട്ടിൻ. B9 എന്താണ് ഫോളിക് ആസിഡ്. എന്താണ് ഫോളിക് ആസിഡ്. അതുപോലെ B12 ന്റെ പേരെന്താണ് സയനോ കൊബാലമീൻ. എന്താണ് സയനോ കൊബാലമീൻ. ഓക്കെ, ദെൻ വൈറ്റമിൻ സി അസ്കോർബിക് ആസിഡ്. എന്താണ് അസ്കോർബിക് ആസിഡ്. ദെൻ വൈറ്റമിൻ ബി യുടെ പേരെന്താണ് കാൽസിഫെറോൾ. കാൽസിഫെറോൾ. ദെൻ വൈറ്റമിൻ ഇ ടോക്കോഫിറോൾ. എന്താണ് ടോക്കോഫിറോൾ. ദെൻ വൈറ്റമിൻ കെ എന്താണ് ഫില്ലോക്വിനോൾ. ഫില്ലോക്വിനോൾ. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ കെമിക്കൽ നെയിം എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, ഇതെല്ലാം അറിഞ്ഞിരിക്കണം. അപ്പോൾ വൈറ്റമിൻ എയുടെ റെറ്റിനോൾ ആണ്, B1 തയമിൻ ആണ്. തവിടിൽ ധാരാളമായിട്ട് കാണപ്പെടുന്ന വൈറ്റമിൻ B1 എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തയമിൻ എന്ന് പറയുന്നത് തവിടിൽ ധാരാളമായി കാണപ്പെടുന്ന വൈറ്റമിൻ ആണ് വൈറ്റമിൻ B1 എന്ന് പറയുന്നത്. അതുപോലെ വൈറ്റമിൻ B2 റൈബോഫ്ലാവിൻ എന്താണ് നമ്മുടെ പാലിന്റെ പാലിന് നേരിയ മഞ്ഞ നിറം കാരണമാകുന്നത് ഈ വൈറ്റമിൻ ആണ്. വൈറ്റമിൻ B2 അല്ലെങ്കിൽ റൈബോഫ്ലാവിൻ ആണ് പാലിന് നേരിയ മഞ്ഞ നിറം കൊടുക്കുന്നത്. നേരിട്ടുള്ള സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ പാലിലെ നശിക്കപ്പെടുന്ന ജീവകവും ഏതിനാണ്, ജീവകം B2 അല്ലെങ്കിൽ റൈബോഫ്ലാവിൻ ആണെന്ന് ഓർത്തു വെക്കണം. അതുപോലെ തന്നെ നമ്മുടെ B7 ബയോട്ടിൻ ആണ്. ഓക്കെ, ജീവകം എച്ചിൽ കാണപ്പെടുന്നത് ഏതാണ്, B7 ആണ് കേട്ടോ. എച്ചിൽ കാണപ്പെടുന്നത് B7 ആണെന്ന് പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചെറുകുടലിൽ ബാക്ടീരിയയുടെ പ്രവർത്തന ഫലമായിട്ട് ചെറുകുടലിൽ ഉത്പാദിപ്പിക്കപ്പെടുന്ന വൈറ്റമിൻസ് ആണ് ഏതൊക്കെ, വൈറ്റമിൻ B5 അതുപോലെ B7 അതുപോലെ K എന്ന് പറയുന്നത്. ഈ മൂന്നെണ്ണം പഠിച്ചു വെക്കണം, അതും വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ദെൻ ഫോളിക് ആസിഡ് B9 കുറവ് മൂലമുണ്ടാകുന്ന ഡെഫിഷ്യൻസി കുറവ് മൂലമുണ്ടാകുന്നതാണ് ഇതിന്റെ വിളർച്ച എന്ന് പറയുന്നത്. ഫോളിക് ആസിഡിന്റെ കുറവ് മൂലമുണ്ടാകുന്നതാണ് വിളർച്ച എന്ന് പറയുന്നത്. അതും ഒന്ന് ഓർത്തിരിക്കുക, B9 കുറവ് മൂലമാണ് വിളർച്ച ഉണ്ടാകുന്നത് കേട്ടോ, വിളർച്ച. ഓക്കെ, ദെൻ B12 അല്ലെങ്കിൽ സൈനോ കൊബാലമിൻ. കൊബാൾട്ട് അടങ്ങിയിരിക്കുന്ന ജീവകമാണ് ഇത്, ജീവകം B12 എന്ന് പറയുന്നത്. കൊബാൾട്ട് എന്താണ് നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്, ഇരുമ്പിനെ ആഗിരണം ചെയ്യുന്ന ഫംഗ്ഷൻ ആണ് അത് ചെയ്യുന്നത്. അതുമൊന്ന് ഓർത്തു വെക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയും പോയിന്റ്സ് ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. B1 തൈമിൻ. തൈമിൻ എന്താണ്, നമ്മുടെ തവിടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. റൈബോഫ്ലാവിൻ പാലിന്റെ നേരിയ മഞ്ഞ നിറത്തിന് കാരണമായിട്ടുള്ളതാണ് റൈബോഫ്ലാവിൻ എന്ന് പറയുന്നത്. ദെൻ ജീവകം എച്ച് ഉള്ളത് ബയോട്ടിൻ അല്ലെങ്കിൽ B7 ആണ്. അതുപോലെ തന്നെ B9 ഫോളിക് ആസിഡ്, അതിന്റെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ് വിളർച്ച എന്ന് പറയുന്നത്. അതുമൊന്ന് ഓർത്തിരിക്കുക. ദെൻ കൊബാൾട്ട് അടങ്ങിയിരിക്കുന്ന ജീവകമാണ് ജീവകം B12 സൈനോ കൊബാലമീൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും ഓർത്തിരിക്കുക. ദെൻ ഇതിലേക്ക് നമ്മൾ വരികയാണ്. അടുത്തതായി നമ്മൾ പഠിക്കുന്നതാണ് വൈറ്റമിൻ സി അസ്കോർബിക് ആസിഡ് എന്ന് പറയുന്നത്. വൈറ്റമിൻ സി അല്ലെങ്കിൽ അസ്കോർബിക് ആസിഡ്. വൈറ്റമിൻ സിനെ കുറിച്ച് നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് നോക്കാം. വൈറ്റമിൻ സിയുടെ കെമിക്കൽ നെയിം എന്താണ് നമ്മൾ പറഞ്ഞു, അസ്കോർബിക് ആസിഡ് ആണ് വൈറ്റമിൻ സിയുടെ കെമിക്കൽ നെയിം എന്ന് പറയുന്നത്. എന്തൊക്കെ നമുക്ക് പറയും, ആഹാരം ചൂടാക്കുന്നതിലൂടെ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ ആണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ യൂറിനിലൂടെ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ ആണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. അസ്കോർബിക് ആസിഡ് ആണ് അതിന്റെ കെമിക്കൽ നെയിം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്തൊക്കെ പോയിന്റ്സ് വൈറ്റമിൻ സിയിൽ പറയാം, പിന്നെ നമുക്ക് അതിന്റെ കുറവ് മൂലം ഉണ്ടാകുന്നത് മോണയിലെ രക്തസ്രാവം, അതുപോലെ തന്നെ എന്താണ് മോണയിലൂടെ ഉണ്ടാകുന്ന രക്തസ്രാവം, അതുപോലെ നാവികരിൽ കാണപ്പെടുന്ന സ്കർവി രോഗം അല്ലെ, നാവികരുടെ പ്ലാഗ് എന്നറിയപ്പെടുന്ന സ്കർവി, ഈ രോഗത്തിനൊക്കെ കാരണം എന്താണ് വൈറ്റമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ്. ഓറഞ്ച്, നാരങ്ങ, നെല്ലിക്ക എന്നിവയിലൊക്കെ അടങ്ങിയിരിക്കുന്നത് വൈറ്റമിൻ സി ആണ്. പ്രതിരോധ ശേഷി ഇമ്മ്യൂണിറ്റി പവർ പ്രൊവൈഡ് ചെയ്യുന്നത് വൈറ്റമിൻ സി ആണ്. കൃത്രിമമായി നിർമ്മിച്ചിരിക്കുന്ന നമ്മുടെ ആർട്ടിഫിഷ്യലി സിന്തസൈസർ ആയിട്ടുള്ള വൈറ്റമിൻ ആണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. ഇമ്മ്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യുന്നു. അപ്പൊ ഇത്രയും പോയിന്റ്സ് ഇതിൽ ഓർത്തിരിക്കണം. എന്തൊക്കെയാണ്, ആർട്ടിഫിഷ്യലി കൃത്രിമമായി നിർമ്മിച്ചിരിക്കുന്ന വൈറ്റമിൻസ് ആണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന വൈറ്റമിൻ ആണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. ആഹാരത്തിലൂടെ ആഹാരം ചൂടാക്കുന്നതിലൂടെ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ ആണ് വൈറ്റമിൻ സി. യൂറിനിലൂടെ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ ആണ് വൈറ്റമിൻ സി. ഓറഞ്ച്, നാരങ്ങ, നെല്ലിക്ക എന്നിവയിലൊക്കെ അടങ്ങിയിരിക്കുന്നതാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. ഇതിന്റെ കുറവ് മൂലം മോണയിൽ ഉണ്ടാകുന്ന രക്തസ്രാവത്തിന് കാരണമാകുന്നു, സ്കർവി രോഗത്തിനും കാരണമാകുന്നു. ഏതൊക്കെ രോഗങ്ങൾ ഉണ്ടാവുക,
കർവി ഉണ്ടാകുന്നു അതുപോലെ തന്നെ മോണയിലെ രക്തസ്രാവം ഓക്കെ മോണയിലെ രക്തസ്രാവം എന്തിനു കാരണമാകും നമ്മുടെ ഇതിന്റെ ഡെഫിഷ്യൻസി വൈറ്റമിൻ സിയുടെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്നതാണെന്ന് ഓർത്തു വെക്കണം ദെൻ നെക്സ്റ്റ് നമുക്ക് പഠിക്കാവുന്നതാണ് വൈറ്റമിൻ ഡി കാൽസിഫെറോൾ ആണ് അതിന്റെ കെമിക്കൽ നെയിം എന്ന് പറയുന്നത് ഓക്കെ വൈറ്റമിൻ ഡിനെ പറ്റി പറയുമ്പോൾ നമുക്ക് സൂര്യപ്രകാശത്തിൽ നിന്ന് അൾട്രാവയലറ്റ് റൈസ് മൂലം നമ്മുടെ ത്വക്കിൽ നിർമ്മിക്കപ്പെടുന്ന വൈറ്റമിൻസ് ആണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് വൈറ്റമിൻ ഡിയുടെ രണ്ട് ഫോംസ് പഠിച്ചു വെക്കണം ഏതൊക്കെയാണ് ഡി ടു ഉണ്ട് ഡി ത്രീ ഉണ്ട് ഡി ടു എന്ന് പറയുന്നത് എർഗോ കാൽസിഫെറോൾ ആണ് ഓക്കെ എർഗോ കാൽസിഫെറോൾ ആണ് എന്ത് ഡി ടു എന്ന് പറയുന്നത് ഇതെന്താണ് കോൾ കാൽസിഫെറോൾ ആണ് കോൾ കാൽസിഫെറോൾ ആണ് നമ്മുടെ ഡി ത്രീ എന്ന് പറയുന്നത് കോൾ കാൽസിഫെറോൾ ആണ് ഡി ത്രീ എന്ന് പറയുന്നത് ആ രണ്ട് ഫോമും ഒന്ന് ഓർത്തിരിക്കുക എല്ലിന്റെയും പല്ലിന്റെയും വളർച്ചയ്ക്ക് പ്രദാനം ചെയ്യുന്ന വൈറ്റമിൻ ആണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് അതും വളരെ ഇമ്പോർട്ടന്റ് ആണ് വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗമാണ് റിക്കറ്റ്സ് എന്ന് പറയുന്നത് റിക്കറ്റ്സ് മുതിർന്നവരിൽ ഉണ്ടാകുന്നതാണ് ഓസ്റ്റിയോ മലേഷ്യ എന്താണ് ഓസ്റ്റിയോ മലേഷ്യ എന്ന് പറയുന്നത് നമുക്ക് പറയാം സൂര്യപ്രകാശത്തിൽ നിന്നാണ് അത് ലഭിക്കുന്നത് കൊണ്ട് തന്നെ സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നു അതുപോലെ റിക്കറ്റ് രോഗം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ആന്റി റിക്കറ്റിക് വൈറ്റമിൻ എന്നറിയപ്പെടുന്നതും ഇത് തന്നെയാണ് അതുപോലെ സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്നതും വൈറ്റമിൻ ഡി ആണ് എന്തൊക്കെ അറിയപ്പെടുന്നത് സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നു എന്താണ് സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നു അതുപോലെ തന്നെ ആന്റി റിക്കറ്റിക് വൈറ്റമിൻ എന്നറിയപ്പെടുന്നു അതുപോലെ തന്നെ എന്താണ് സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്നതും ഏതെന്നെയാണ് നമ്മുടെ വൈറ്റമിൻ ഡി ആണെന്ന് ഓർത്തു വെക്കുക കേട്ടോ രോഗങ്ങൾ ഏതൊക്കെയാണ് റിക്കറ്റ്സും അതുപോലെ തന്നെ ഓസ്റ്റിയോ മലേഷ്യ കുട്ടികളിൽ റിക്കറ്റ്സും മുതിർന്നവരിൽ ഓസ്റ്റിയോ മലേഷ്യ രോഗം ഇതിന്റെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്നതാണെന്ന് ഓർത്തു വെക്കുക കേട്ടോ കെമിക്കൽ നെയിം എന്താണ് കാൽസിഫെറോൾ ആണ് ഇതാണ് ഇതിന്റെ രണ്ട് ഫോംസ് ഡി ടു ആൻഡ് ഡി ത്രീ ഡി ടു എർഗോ കാൽസിഫെറോളും ഡി ത്രീ കോൾ കാൽസിഫെറോളും ആണെന്ന് ഓർത്തു വെക്കുക കേട്ടോ ദെൻ നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ളതാണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് ടോക്കോഫിറോൾ ഇതിനെ പറ്റി പറയുമ്പോൾ നമുക്ക് ബ്യൂട്ടി വൈറ്റമിൻ എന്ന് പറയാം ഹോർമോൺ വൈറ്റമിൻ എന്ന് പറയാം ഓക്കെ എന്നൊക്കെ പറയാം ബ്യൂട്ടി വൈറ്റമിൻ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിന് നമുക്ക് എന്ത് പറയാം ബ്യൂട്ടി വൈറ്റമിൻ എന്ന് വിളിക്കാം ഓക്കെ ബ്യൂട്ടി വൈറ്റമിൻ എന്ന് വിളിക്കാം അതുപോലെ തന്നെ ബ്യൂട്ടി വൈറ്റമിൻ എന്ന് വിളിക്കാം അതുപോലെ തന്നെ ഹാർട്ടിനെ പ്രൊട്ടക്ട് ചെയ്യുന്നു ഓക്കെ ഹാർട്ടിനെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ ഹോർമോൺ വൈറ്റമിൻ എന്നൊക്കെ നമുക്ക് വൈറ്റമിൻ ഇനെ വിളിക്കാം ഓക്കെ ഹോർമോൺ വൈറ്റമിൻ എന്ന് നമുക്ക് വിളിക്കാം ഓക്കെ ദെൻ ഇതിന്റെ കുറവ് മൂലം വൈറ്റമിൻ ഇയുടെ കുറവ് മൂലം റീപ്രൊഡക്ഷന്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫംഗ്ഷൻ ആണ് വൈറ്റമിൻ ഇ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ അതിന്റെ കുറവ് മൂലം ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്നത് എന്താണ് സ്റ്റെറിലിറ്റി അല്ലെങ്കിൽ വന്ധ്യതയ്ക്ക് കാരണമാകുന്നു ഓക്കെ സ്റ്റെറിലിറ്റി ആണ് അതിന്റെ കുറവ് മൂലം ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്നത് വന്ധ്യതയ്ക്ക് കാരണമാകുന്നു ഹൃദയത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ഇ ആണെന്നും ഓർത്തു വയ്ക്കുക അപ്പൊ എന്തൊക്കെ പോയിന്റ്സ് ആണ് അതിൽ പഠിക്കാനുള്ളത് ഹൃദയത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നു അതുപോലെ തന്നെ എന്താണ് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നു അതുപോലെ തന്നെ ഹോർമോൺ വൈറ്റമിൻ എന്നറിയപ്പെടുന്നു നമ്മുടെ റീപ്രൊഡക്ഷന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫംഗ്ഷൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിന്റെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്നത് എന്താണ് സ്റ്റെറിലിറ്റി അല്ലെങ്കിൽ വന്ധ്യതയാണെന്നും ഓർത്തു വയ്ക്കുക ദെൻ അതിന്റെ കെമിക്കൽ നെയിം എന്താണ് ടോക്കോഫിറോൾ ആണെന്നും ഓർത്തു വയ്ക്കുക ദെൻ ലാസ്റ്റ് വൺ ഈസ് കെ വൈറ്റമിൻ കെ വൈറ്റമിൻ കെയുടെ കെമിക്കൽ നെയിം ആണിത് ഫില്ലോക്വിനോൾ എന്ന് പറയുന്നത് ഫില്ലോക്വിനോൾ എന്താണ് നമ്മുടെ രക്തം കട്ട പിടിക്കുന്നതിനെ സഹായിക്കുന്ന വൈറ്റമിൻ ആണ് വൈറ്റമിൻ കെ എന്ന് പറയുന്നത് അതുപോലെ തന്നെ കൊയാഗുലൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് ഏതാണ് നമ്മുടെ വൈറ്റമിൻ കെ ആണെന്നും ഓർത്തു വെക്കുക ഓക്കെ അത് അത്രയും നമുക്ക് വൈറ്റമിൻ കെയിൽ പഠിക്കാനുള്ളൂ പിന്നെ ആന്റി പെല്ലഗ്ര വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ബി ത്രീ ആണ് കേട്ടോ ഞാനിത് ഇവിടെ മാറ്റിച്ചു വൈറ്റമിൻ ബി ത്രീ ആണ് ആന്റി പെല്ലഗ്ര വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് ഓക്കെ അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ പോയിന്റ്സും ഞാൻ വൈറ്റമിൻസിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത് അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ്